ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഇതാണ്, നമ്മളൊരു പ്രൈവറ്റ് ബസ് കൊണ്ടോടിയുടെ ഒരു പ്രൈവറ്റ് ബസ് മോഡുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ മോഡിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലുക്കും അത്യാവശ്യം നല്ല 3D ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു മോഡാണ്. അതുപോലെ തന്നെ കൺട്രോളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു മോഡാണ്, നല്ല ലുക്ക് തരുന്നൊരു മോഡാണ്. ഒരു കൊണ്ടോടിയുടെ അതേ സ്റ്റൈലിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ള മോഡും കാര്യങ്ങളൊക്കെയാണ്. വീൽ കപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ നല്ല രീതിയിലുള്ള ക്ലോത്തിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം ഒരു 5-6 ലിവറിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ പാക്കായിട്ട് തരണമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ലിവറിയും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി അത്യാവശ്യം നല്ലൊരു ലുക്കുള്ള വണ്ടിയാണ്. പിന്നെ ഒരുപാട് മോഡിഫൈയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എന്നാലും അത്യാവശ്യം നമ്മുടെ ആ ഒരു കരിമ്പടവും അതുപോലെ തന്നെ ലിപ്പ്, ടോപ്പ് ലൈറ്റ്, പിന്നെ അതുപോലെ തന്നെ മറ്റേ നമ്മുടെ വലിയ കൊമ്പും കാര്യങ്ങളും വീൽ കപ്പും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഡീസൻ്റ് ലുക്കുള്ളൊരു എന്താണ് ഒരു കൊണ്ടോടിയുടെ ഒരു പ്രൈവറ്റ് ബസ് മോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നേരെ വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിടക്കാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മുടെ ചാനലിൻ്റെ റീച്ച് ഇങ്ങനെ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനൽ പണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ എന്താണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്ന. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ ടോപ്പ് ലൈറ്റ്, ലൈറ്റിംഗ് കാര്യങ്ങളൊക്കെ നോക്കാം. ലൈറ്റിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ എന്നാൽ അത്യാവശ്യം എല്ലാം വർക്കിംഗ് ആയിട്ടുള്ള ലൈറ്റാണ്. ടോപ്പ് ലൈറ്റ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് ലൈറ്റ് അത്യാവശ്യം മറ്റേ നമ്മുടെ ഒരു ഇപ്പോഴത്തെ മോഡലുള്ള നിയോണൊക്കെ വന്നിട്ടുള്ള ടോപ്പ് ലൈറ്റ് പോലെ നമുക്കൊരു ലുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ലൈറ്റും കാര്യങ്ങളെല്ലാം വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. ഇൻറ്റീരിയറിൽ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ വ്യൂ എന്ന് പറയുന്ന ഈ ഒരു വ്യൂവിലാണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന ഒരു സംഭവമാണ് ഇൻറ്റീരിയർ വ്യൂ. അതുപോലെ തന്നെ നമ്മുടെ ആനിമേഷൻ കീസ് എന്ന് പറയുന്ന ഒന്നാമത്തെ ആനിമേഷൻ കീസ് എന്ന് പറയുന്നത് സൈഡ് വിൻഡോ ആണ്. സൈഡ് വിൻഡോ ഓപ്പണും ക്ലോസും ആവുന്നതാണ് ഒന്നാമത്തെ ആനിമേഷൻ കീ. വിൻഡോ അത്യാവശ്യം നല്ല സ്മോക്ക് ചെയ്തിട്ടുള്ള പോലത്തെ ഒരു വിൻഡോ ആണ്. അത് കുറച്ചും കൂടി ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ ആനിമേഷൻ കീ എന്ന് പറയുന്നത് നമ്മുടെ ഇൻറ്റീരിയറിൽ പാസഞ്ചേഴ്സ് എന്ന് പറയുന്നത് പാസഞ്ചേഴ്സ് പോവുകയും വരികയും ചെയ്യുന്നു. എന്നിട്ട് പാസഞ്ചേഴ്സ് അവിടെ നിന്ന് മിസ്സാവുകയും അവിടെ പാസഞ്ചേഴ്സ് വരികയും ചെയ്യുന്നു. രണ്ടാമത്തെ ആനിമേഷൻ കീ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അതായത് ആണ് കണ്ടോ, ഇതാണ് രണ്ടാമത്തെ ആനി. ഇപ്പോൾ ഇതിൽ പാസഞ്ചേഴ്സ് ഉണ്ട്, ആനിമേഷൻ കീ ഓണാക്കി കഴിഞ്ഞാൽ പാസഞ്ചേഴ്സ് ഇല്ല. ഓക്കെ, ഇതാണ് ആനിമേഷൻ. അപ്പോൾ പാസഞ്ചേഴ്സ് ഉള്ളതും ഇല്ലാത്തതും രണ്ട് പേരായിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വണ്ടിയുടെ മൊത്തത്തിലുള്ള ലുക്കും കാര്യങ്ങളും അതുപോലെ തന്നെ ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളും. ഇനി കൺട്രോളാണ്, കൺട്രോളും അതുപോലെ തന്നെ ഡ്രൈവർ വ്യൂ. ഡ്രൈവർ വ്യൂവിനെ കുറിച്ച് ഒന്നും പറയാനില്ല, കാരണം നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള നല്ല പക്ക ഡ്രൈവർ വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് വേറെ വിഷയമോ കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അത്യാവശ്യം നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെ ഈ മാപ്പ് മോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം മാപ്പ് മോഡിൻ്റെ. അത്യാവശ്യം നല്ലൊരു മാപ്പ് മോഡാണ്. ഓക്കെ, ഒരു പരം കളിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും ഡ്രൈവർ വ്യൂ കൺട്രോൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പീഡുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്പീഡുണ്ട്. ഓവർ സ്പീഡൊന്നും അല്ല, അത്യാവശ്യം മിനിമം ഈ ഒരു വണ്ടിക്ക് വേണ്ട സ്പീഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് പവർ കുറച്ചും കൂടി ഒരു സെൻസിറ്റിവിറ്റി കൺട്രോൾ വേണം. സ്റ്റിയറിംഗ് പവർ ഇല്ലാന്നല്ല, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ കയ്യിൽ വണ്ടി ഇരിക്കുന്നില്ല. വേണ്ട, ഇവിടെ ഇതിപ്പം ഞാൻ വളച്ചിട്ട് വളരാത്തതാണ്, അത് വേറെ ഇതിൻ്റെ പ്രോബ്ലമാണ്. ബസ്സിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നിർത്തി വളയ്ക്കുമ്പോഴൊന്നും വലിയ കുഴപ്പമില്ല, സ്പീഡിനൊന്നും പോകുമ്പോൾ വണ്ടി വളയുന്നില്ല സത്യം പറഞ്ഞു. അപ്പം അതിൻ്റെ അതും കൂടെ, അത് കാരണം വെച്ചാൽ അതിൻ്റെ വെയിറ്റ് ഇല്ലാത്ത എന്നുവെച്ചാൽ വണ്ടിക്ക് ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, നമ്മൾ ഓടിക്കുമ്പോൾ ആ ഒരു വണ്ടിയിൽ ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല, അതിൻ്റെ കുഴപ്പമായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വളച്ചെടുക്കാൻ നോക്കുമ്പോഴൊന്നും അങ്ങനെ നമ്മുടെ വണ്ടി വളഞ്ഞ് വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കുഴപ്പമില്ല, പക്ഷേ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ മാപ്പ് മോഡ് ഉണ്ടല്ലോ, ഞാൻ മാപ്പ് മോഡ് എടുത്തെടുത്ത് പറയാൻ കാരണം അത്യാവശ്യം അടിപൊളിയൊരു മാപ്പ് മോഡാണ്. ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായി. ഇത്ര തന്നെയാണ്, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ കിടിലം കിടിലം മോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത അപ്കമ്മിങ് ഒരുപാട് മോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും എന്താണ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചിരുന്നാൽ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാടായി. ശരി.